നമസ്കാരം, എല്ലാവർക്കും ഗുഡ്വിൽ പാചകത്തിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം നെയ് റോസ്റ്റാണ്. നമ്മുടെ തേങ്ങയും നെയ്യും എല്ലാം ചേർത്തുള്ള ഏത്തപ്പഴം നെയ് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് നമ്മുടെ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നെയ്യിലോട്ട് കുറച്ച് കിസ്മിസും കാഷ്നട്ടും ഇട്ട് കൊടുക്കാം. നമ്മുടെ കിസ്മിസും കാഷ്നട്ടും ഒന്ന് നന്നായി മൂത്ത് ബ്രൗൺ കളറായി വരണം. നമ്മുടെ കാഷ്നട്ടും കിസ്മിസും മൂത്ത് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങയുടെ ജലാംശം ഒന്ന് ചെറുതായി ഒന്ന് വലിഞ്ഞു കിട്ടണം. അതുവരെ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങയിലെ ജലാംശം എല്ലാം നന്നായി വലിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ കട്ട് ചെയ്ത് വെച്ചാൽ നമ്മുടെ ഏത്തപ്പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു ഏത്തപ്പഴമാണ് ചെറിയ കനത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പഴമെല്ലാം നമ്മുടെ തേങ്ങയുമായി കടന്ന് നന്നായി ഒന്ന് ഫ്രൈ ആയി വരണം. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം നെയ് റോസ്റ്റ് നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി ഒരു പ്ലേറ്റിലോട്ട് ഡിഷ് ഔട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ ഏത്തപ്പഴം നെയ് റോസ്റ്റ് റെഡിയായിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഏത്തപ്പഴം നെയ് റോസ്റ്റ് എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഏത്തപ്പഴം നെയ് റോസ്റ്റിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. താങ്ക് യു.